ഇതിനകത്ത് പക്ഷെ ഇപ്പൊ നിറയെ വെള്ളം കിടക്കും കേട്ടോ. ഏകദേശം ഈ ടാങ്കിൽ ഒരു അഞ്ചടിയെങ്കിലും പൊക്കത്തിൽ വെള്ളമുണ്ട്. ഇതിനകത്ത് നമ്മളെ കൊടും ഭീകരന്മാര് കിടപ്പുള്ളത് കേട്ടോ. ഭീകരൻ എന്നൊക്കെ ചുമ്മാതെ പറഞ്ഞേ പാവങ്ങളാ. നമുക്ക് ഈ ടാങ്ക് കുറച്ച് വെള്ളം പറ്റിച്ച് കളഞ്ഞാൽ മാത്രമേ പറ്റത്തുള്ളൂ. ഇവരെ കോരി ഒന്ന് എടുത്ത് നിങ്ങളൊന്ന് കാണിക്കണമെങ്കിലും എനിക്കൊന്ന് ഇറങ്ങണമെങ്കിലും കുറച്ചും കൂടെ വെള്ളം പറ്റിക്കണം. വെള്ളം പറ്റിക്കാം. പിന്നെ ഡ്രസ്സൊക്കെ വേറെ ഇതിനകത്ത് ഇടുമ്പോൾ ഇറങ്ങാനുള്ള ഡ്രസ്സൊക്കെ ഉണ്ട്, അതൊക്കെ ഇട്ടോണ്ടേ പറ്റത്തുള്ളൂ. നല്ലതൊക്കെ ഇട്ടുകൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവരുടെ മൊത്തം വേസ്റ്റും ഇതിനകത്ത് കിടപ്പുണ്ട്. അത് ഇത്രയും അതിലാകും. അപ്പം അത് വെള്ളം ഒന്ന് പറ്റിക്കാം. കൺമണിയേ, നമുക്ക് ഇതിനകത്ത് വെള്ളം പറ്റിച്ചിട്ടേ നമ്മുടെ പാക്കൂനെയൊക്കെ ഒന്ന് നമുക്കൊന്ന് പിടിച്ച് കാണിക്കണ്ടേ ഇവരെയൊക്കെ. ഏ, കുഞ്ഞ് റെഡിയാന്നോ? കുഞ്ഞിന് പേടിയാവും, അവളെ അടുത്ത് ഒന്നും പറ്റത്തില്ല. എന്ന് പറഞ്ഞാൽ നല്ല ഇതായിട്ട് കിടക്കുന്നില്ലയോ. അപ്പം ഞങ്ങൾ എനിക്ക് തന്നെ നേരെ ചൊവ്വേ അതിനൊന്ന് കോരിയെടുക്കാൻ പറ്റത്തില്ല, ഭയങ്കര പാടാ. കൺമണിയുടെയൊക്കെ കാട്ടിയും വെയിറ്റ് കൂടുതലുള്ള മീനാ ഇല്ലയോ, കൺമണിക്ക് പറ്റത്തില്ല, പാടാ ഇല്ലയോ. ചേച്ചിയമ്മ എടുക്കാമേ. ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ ഒരു വീഡിയോയില് ഞാൻ നിങ്ങളെ രണ്ടു മൂന്ന് പേരെ ഒന്ന് കാണിക്കാനായിട്ട് കൊണ്ടുവന്നത് വെച്ചാൽ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള രണ്ടു മൂന്ന് പേരില് ഇവിടെ ഈ ഒരു ടാങ്കിൽ കിടപ്പുണ്ട്. കാണാൻ പറ്റുന്നുണ്ടല്ലോ. ആൽബിനോ പാക്കു എന്ന് പറയണേ ഞങ്ങളെ പാക്കൂസ്. പാക്കു വൺ, പാക്കു ടു, പാക്കു ത്രീ, മൂന്ന് പേരുടെ കിടപ്പുണ്ട് കേട്ടോ. ഇത് ഞങ്ങൾ ഒരുപാട് നാളിന് മുന്നേ ഒരെണ്ണത്തിന് 60 രൂപയൊക്കെ വെച്ചിട്ട് മേടിച്ചതാണ്. കുഞ്ഞുങ്ങൾ കുഞ്ഞായിട്ടിരിക്കുന്ന സമയത്ത് ഇത് മോൺസ്റ്റർ ഫിഷാണ്. അത് മാത്രമല്ല, നമ്മൾ ആമസോൺ നദികളിലൊക്കെ കാണപ്പെടുന്ന ഫിഷാണ്. ഉപദ്രവിക്കത്തിയൊന്നുമില്ല കേട്ടോ, പാവങ്ങളാണ്. അപ്പോൾ ഞങ്ങളതിനെ കുഞ്ഞുങ്ങളായിട്ട് കൊണ്ടുവന്ന് വളർത്തി ഇത്രയൊക്കെ ആയ കുറച്ച് ഉണ്ടായിരുന്നു. അതൊക്കെ കുറേയൊക്കെ സെയിലായിപ്പോയി. പക്ഷേ എല്ലാവർക്കും നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റത്തില്ല. ഈ മോൺസ്റ്റർ ഫിഷിന് ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട്. മോൺസ്റ്റർ ഫിഷ് എന്ന് പറയുമ്പോൾ അലിഗേറ്റർകാർ, അതാണ് കരോണ, അങ്ങനെയൊക്കെയുള്ള വലിയ ഓസ്കാർ, വലിയ ഇതാവുന്ന സക്കർ, അങ്ങനെയൊക്കെയുള്ള ഇതുണ്ട്. അപ്പോൾ ഈ ഇൻഡോറായിട്ട് ഇതൊക്കെ വെച്ച് മോൺസ്റ്റർ ടാങ്കൊക്കെ സെറ്റ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർക്ക് ഇങ്ങനെയുള്ള മത്സ്യങ്ങൾ മാത്രമായിരിക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് മാത്രമേ നമ്മളിത് അങ്ങനെ ഇതേവരെ കൊടുത്തിട്ടുള്ളൂ. അല്ലാതെ ഇപ്പോൾ നമ്മൾ അല്ലാതൊരു ടാങ്ക് കൊണ്ടു ചെയ്യുന്ന ഇതിനെ അങ്ങനെ ഇടാനോ അക്കൂറത്തിൽ അങ്ങനെ സെറ്റ് ചെയ്ത് ഇടാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഞാൻ നിങ്ങളെ ഇന്നവരെ കാണിച്ചു തരാം. ഇതൊക്കെ മനസ്സിലായെന്ന് തോന്നുന്നു. ഞാൻ തീറ്റ കൊടുക്കാനായിട്ട് വന്നതല്ല ഇന്ന്. അതുകൊണ്ടാ മുടയാൻ തോന്നുന്നില്ലാരും. ഞാൻ തീറ്റയായിട്ടൊന്നും വന്നയല്ല ഇന്ന്, വേറെ എന്തോ പരിപാടിയാണ്. കൊള്ളല്ലേ പാവം ഞാൻ, ഭയങ്കര പാവങ്ങളാ. കഷ്ടം വേഗണ്ടോ, ആൽബിനോസേ ഞാൻ പൊക്കി എടുത്തൊന്ന് കാണിച്ചു തരാം. ഭയങ്കര വെയിറ്റ് ആണേ, എന്റെ കൈയൊന്നും നിൽക്കത്തില്ല. അതായത് ദേ മൊത്തം കുടിപ്പിച്ചിട്ടുണ്ട്. ഇവരുടെ വേസ്റ്റ് കിടന്ന വെള്ളവും കൂടെ ഞാൻ മൊത്തം തന്നെ അവർ അഭിഷേകം നടത്തിയിട്ടുണ്ട്. ഇനി ഞാനങ്ങേ ഇങ്ങനെ എത്ര നേരം കഷ്ടമല്ലോ. ഞാൻ നിങ്ങളെന്ന് ജസ്റ്റ് കാണിക്കാൻ വേണ്ടി, നമ്മുടെ പാക്കൂസിനെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് എടുത്തതില്ല. ഞാനങ്ങ് ഇടട്ടെ, ഇതുങ്ങൾ എന്നെ ഇത്രാവും. എന്നും തീറ്റ് കൊടുത്തിട്ട് ഞാനിങ്ങനെയുള്ള പണികൾ കാണിക്കുന്നതെന്ന് പറഞ്ഞു. ആ പിന്നെ പറഞ്ഞ ഇവര് നല്ല രസം കേട്ടോ. നമ്മൾ തീറ്റ ദിവസവും എല്ലാ ദിവസവും കൊടുക്കുന്നുണ്ട്. അവർക്ക് അറിയാം നമ്മൾ ആ തീറ്റയായിട്ട് അങ്ങോട്ട് വരുമ്പോൾ തന്നെ ഓടി വരും. നേരത്തെ ഒന്നും അത്ര അങ്ങനെ അടുക്കൊന്നുമില്ലായിരുന്നു. ഇപ്പം നമ്മളിങ്ങനെ ഇതിലേക്കൂടെ നടന്ന് ചുമ്മാതായാലും വന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വന്നൊന്ന് നോക്കും ഇതിൽ. അപ്പോൾ വന്നിങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഇവർ തീറ്റയ്ക്കുള്ള ആ ഒരു ഇതാന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഓടി ഇങ്ങനെ ഓടി വന്നിങ്ങനെ ഇങ്ങനെ വന്നിങ്ങനെ നോക്കും. ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്, ഇത് പൊതു ജലാശയങ്ങളിലൊന്നും പോകരുത്. എന്ന് വെച്ചാൽ നമ്മൾ വളർത്തിയിട്ട് ചിലപ്പോൾ അതൊരു മുഷിപ്പായിട്ട് പിന്നെ കുറച്ച് എല്ലാവർക്കും ഇതൊരു പിന്നെ ഒരു പാടായിട്ട് തോന്നും. എന്ന് വെച്ചാൽ ഇത്രയും വലിയ മീനൊക്കെ വളർത്തുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് ചിലവർക്ക് തോന്നുന്നത്. അപ്പോൾ അവർ അതിനെ കൊണ്ടുവന്ന് എങ്ങനെങ്കിലും കളയാനായിട്ട് എവിടെയെങ്കിലും വല്ല കായലിലോ നദിയിലോ എവിടെയിലോ കൊണ്ട്, പക്ഷെ അങ്ങനെ ചെയ്യരുത്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മോൺസ്റ്റർ ടാങ്കിൽ ഇതിനെ ഇടുമ്പോൾ ചില പാക്കൂസ്, ഇവരുടെയല്ല ചില പാക്കൂസ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ പാക്കൂസ് എന്ന് ഞാനിങ്ങനെ അരുമയായിട്ട് കൂടുമ്പോൾ പറയുന്നതാണ്. ചില പാക്കു മറ്റ് അതിൻ്റെ കൂടെ കിടക്കുന്ന ഇതേ കണക്ക് തന്നെയുള്ള ഫിഷുകളെ കടിക്കാനുള്ള ചാൻസ് ഉണ്ട്. എല്ലാവരും ഇല്ല, ചിലവർ. അപ്പോൾ അതിനെ അന്നേരം ചെയ്യാൻ കടിച്ച് ഭയങ്കര പ്രശ്നമാകും. അപ്പോൾ അതിന് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ അങ്ങനെ ചെയ്യാറില്ല, പല ആൾക്കാരും അങ്ങനെ ചെയ്യുന്നുണ്ട്. ഈ മോൺസ്റ്റർ ടാങ്കിൽ ഇടുന്ന പാക്കൂനെ അതിൻ്റെ ഈ ചുണ്ടിൻ്റെ ഇവിടെ ഞാനായിട്ട് അതിൻ്റെ ശരീരമായിട്ട് ബന്ധിക്കുന്ന ഒരു ചെറിയൊരു
ഒരിതുണ്ട്, അത് ഈ സർജിക്കൽ ബ്ലേഡ് കൊണ്ട് അതങ്ങ് കട്ട് ചെയ്ത് ആ പല്ലുമായിട്ട് എടുക്കണം. അപ്പോൾ അങ്ങൾ വിചാരിക്കുമ്പം പല്ലെടുത്ത് കഴിഞ്ഞാൽ അതെങ്ങനെ കഴിക്കണം. പക്ഷേ ഈ മീൻ കഴിയുന്ന പറഞ്ഞാൽ ഇവർ നമ്മളെ ടാങ്കുകളിൽ വന്നു കഴിഞ്ഞാൽ ഇവരൊന്നും കടിച്ച് അല്ലാതെ ഇപ്പം ആമസോണിലോ അങ്ങനെയൊക്കെയുള്ള നദികളിൽ കിടക്കുവാണെങ്കിൽ വേറെ മരുന്ന് കടിച്ച രീതിയിലാണ് കഴിക്കുന്നത്. പക്ഷേ ഇതാകുമ്പോൾ നമ്മൾ തീറ്റിട്ട് കൊടുത്താൽ അവർക്ക് പല്ലിൻ്റെ ആവശ്യമില്ല, അല്ലാതെ തന്നെ നോർമലായിട്ട് കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല. പലരും അങ്ങനെ ചെയ്യുന്നത് നമുക്കറിയാം, അങ്ങനെ ചെയ്യുന്നുണ്ട്. അല്ലാതെ പറ്റത്തില്ല. എന്താണെന്ന് പറഞ്ഞാൽ കൂടെ കിടക്കുന്ന മീനുകളായിട്ട് കടിച്ച് അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകാം. അപ്പോഴ് ഞങ്ങളുടെ കാക്കുവിനെയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരുന്നതായിരിക്കും. ഇത് പിന്നെ ആൽബിനോ പാപ്പ എന്ന് വെച്ചാൽ കണ്ണ് നല്ല ചുമന്ന കളറായിട്ടോ. അതുകൊണ്ട് ഞങ്ങളുടെ ആൽബിനോ പാപ്പ കുറച്ചും കൂടെ സുന്ദരന്മാരും സുന്ദരികളും ഒക്കെ ആയിട്ടോ. അപ്പോഴും പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. ബൈ.